ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജാസ്മിൻ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എറണാകുളം ജില്ലയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആണ്. പാമ്പാക്കുട പഞ്ചായത്തിലാണ് ഈ വാട്ടർഫാൾ ഉള്ളത്. എറണാകുളം ജില്ലയിൽ പിറവം മൂവാറ്റുപുഴ റൂട്ടിലുള്ള അരീക്കൽ വാട്ടർഫാളിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പാസ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ്. അപ്പം നമുക്ക് പാസ് എടുത്തിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. പാസ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം കാണുന്നത് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള പടികളാണ്. ഒരുപാട് പടികളുണ്ട്. എല്ലാ പടികളിലും ചെറിയ പാറക്കല്ലൊക്കെ വിരിച്ചിട്ട് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ചുറ്റിലും മരങ്ങളാണ്. നമ്മളിപ്പോൾ റോഡ് സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വേറെ ഒരു തരത്തിലുള്ള ശബ്ദവും നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഒരു തരത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ല. ആകെ നമ്മൾ കേൾക്കുന്നത് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും പക്ഷികളുടെ സൗണ്ടും മാത്രമാണ്. നമുക്കൊരു കാട്ടിലേക്ക് വന്നൊരു ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. പടികളൊക്കെ ഇറങ്ങിയപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഏകദേശം 120 അടി മുകളിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് വീഴുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സാധാരണ രീതിയിൽ ജൂൺ മാസം മുതൽ ഓഗസ്റ്റ് മാസം വരെയുള്ള ടൈമിങ്ങിലാണ് നമുക്ക് ഇത്രയധികം വെള്ളം ഉണ്ടാവുന്നത്. പക്ഷേ ഈ വർഷം നവംബറിലും നമുക്ക് മഴ കിട്ടിയതുകൊണ്ടാണ് വെള്ളത്തിന്റെ ഫോഴ്സ് കുറയാത്തത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരണമെന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ കാര്യം ഒന്ന് അന്വേഷിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സാധാരണ വെള്ളച്ചാട്ടങ്ങൾക്ക് അപകട സാധ്യത കൂടുതലായിരിക്കും. ഇവിടെ നമുക്ക് അങ്ങനെ ഒരു പേടിയേ വേണ്ട. ഈ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം താഴെ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിന് ഒരു കുളം പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു തിട്ടയുമുണ്ട്. അപ്പോൾ കുളത്തിൽ നിന്ന് ഓവർഫ്ലോ ആവുന്ന വെള്ളം ഈ തിട്ടയിലൂടെ ഒഴുകി താഴേക്ക് പോവുകയും ചെയ്യും. കുട്ടികൾക്ക് സേഫ് ആയിട്ട് ഈ കുളത്തിൽ നിന്ന് കുളിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഫാമിലീസ് കൂടുതലായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരു ദിവസം ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് അരീക്കൽ വാട്ടർഫാൾസ്. എറണാകുളത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കരിമുകൾ പുത്തൻകുരിശ് വഴി അരീക്കൽ വാട്ടർഫാൾസിൽ എത്തിച്ചേരാവുന്നതാണ്. എറണാകുളത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. പാർക്കിംഗ് സൗകര്യം ഒന്നും തന്നെ അവൈലബിൾ അല്ല. നമ്മൾ വണ്ടി റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, തീരെ കൊച്ചുകുട്ടികളായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഫുഡ് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ആകെ 2 ഷോപ്പേ ഉള്ളൂ. അവിടെ സ്നാക്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ലഞ്ച് ഉണ്ട്, പക്ഷേ 2 മണിക്ക് ശേഷം ലഞ്ചും അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾക്ക് ലഞ്ച് കഴിക്കണം എന്നുള്ളവരാണെങ്കിൽ 2 മണിക്ക് മുന്നേ പോയി കഴിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. കൊച്ചുകുട്ടികൾക്കുള്ള ഫുഡ് കൊണ്ടുവന്നാൽ നമുക്ക് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സാധിക്കും.
അരീക്കൽ വാട്ടർഫാൾസിൽ നിന്നും ഒരു 3 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലമാണ് കൊച്ചരീക്കൽ കേവ്. അപ്പോൾ നമ്മൾ കൊച്ചരീക്കൽ കേവിലാണ് നിൽക്കുന്നത്. ഈ ഗുഹ എന്ന് പറയുന്നത് വലിയൊരു മരത്തിന്റെ അടിയിൽ അതിന്റെ വേരോട് കൂടിയിട്ടാണ് കാണപ്പെടുന്നത്. പണ്ട് കാലത്ത് രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് ഭടന്മാരുടെ സുരക്ഷാ താവളമായിട്ടാണ് ഈ ഗുഹ അറിയപ്പെടുന്നത്. ചുറ്റിലും മരങ്ങളായതുകൊണ്ട് തന്നെ ഒരു ഡീപ്പ് ഫോറസ്റ്റിൽ നിൽക്കുന്ന ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. ഈ ഗുഹയോട് ചേർന്ന് തന്നെ ഒരു ഉറവയുണ്ട്. ആ ഉറവ പൊട്ടി വരുന്ന വെള്ളം ഭയങ്കര പ്യുവർ വാട്ടറാണ്. ഇവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഈ വാട്ടറാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല ഇത് ഒരിക്കലും വറ്റില്ലെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൻ ഉണ്ട്. ആ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ തന്നെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.